യെസ് ഹൈ കോമഡി സ്റ്റാർസിന്റെ ഒരു ഷൂട്ട് ഡേ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഞങ്ങൾക്ക് കോമഡി സ്റ്റാർസിന് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്ന് കോമഡി സ്റ്റാർസിന്റെ വേദിയിൽ ആദ്യമായിട്ട് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ട് മുകേഷ് ഏട്ടൻ ഞങ്ങളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മുകേഷ് ഏട്ടൻ ഞങ്ങളുടെ ഏഷ്യാനെറ്റിന്റെ ഫേസ്ബുക്ക് ലൈവാണ്. യെസ് മുകേഷ് ഏട്ടൻ ദേ കണ്ടു. മുകേഷ് ഏട്ടൻ മൈക്ക് സംസാരിച്ചാൽ കേൾക്കാൻ പറ്റും. മുകേഷ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരുപാട് നാളായിട്ട് ഈ കോമഡി സ്റ്റാർസിന്റെ ഒരു വേദി വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോഴാണത് സഫലീകരിച്ചത്. കാരണം ഇത് ലൈവായിട്ട് ഇത്രയും തമാശകൾ, ഇത്രയും ചിരിക്കാൻ കഴിയുന്ന ഒരു മറ്റൊരു പ്രോഗ്രാം ഇല്ല. കാരണം തുടക്കം മുതൽ തീരുന്നത് വരെ ഇത് നമ്മളെ ചിരിപ്പിക്കാൻ കഴിയും. അതിനകത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ചിന്തയോ ഒരു ചെറിയ തരത്തിലുള്ള ഒരു കൗതുകമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ബോണസായിട്ട് കിട്ടുന്നതാണ്. എന്തായാലും ഈ കലാകാരന്മാരെ ഞാൻ അകമഴിഞ്ഞ് അനുമോദിക്കുകയാണ്. കാര്യം അത് എഴുതുന്ന ആളാണെങ്കിലും അത് ഡയറക്ട് ചെയ്യുന്ന ആളാണെങ്കിലും അഭിനയിക്കുന്നവരാണെങ്കിലും ഓരോ ചെറിയ റോളും തൊട്ട് വലിയ റോളും എടുക്കുന്നവർ വളരെ സിൻസിയറായിട്ടാണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് കലാകാരന്മാരെ നമുക്ക് നാടകത്തിലും സിനിമയിലും ടിവിയിലും ഒക്കെ കിട്ടുമെന്നുള്ളതിനകത്ത് യാതൊരു സംശയവും. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച് മുകേഷ് ഏട്ടൻ വന്നിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആണ്. രാജേണ്ണുണ്ട്, ഷാജുനേണ്ണുണ്ട്, പിന്നെ ദേ ഇവിടെ നമ്മളുടെ ഷൂട്ട് ഇങ്ങനെ വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് കുടുംബ വിളക്കിലെ അനന്യയും ശീതളും നമ്മളോടൊപ്പം എത്തിയിട്ടുണ്ട്. ഹായ് ഗേൾസ്, എന്താണ് പറയാനുള്ളത്? വീട്ടില് മൊത്തം കുടുംബത്തിലെ മൊത്തം പ്രശ്നങ്ങളായിട്ട് ഇവിടെ വന്ന് ഡാൻസും പാട്ടുമായിട്ട് നിൽക്കുകയാണ്. ഭയങ്കര റിലാക്സ്ഡ് ആയി, ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. ശരിക്കും അടിപൊളിയാണ് ഈ എപ്പിസോഡ്. നിങ്ങൾ ആരും കാണാൻ മറക്കരുത്. നമ്മൾ എൻജോയ് ചെയ്ത പോലെ എന്തായാലും തീർച്ചയായിട്ടും പ്രേക്ഷകരും അത് എൻജോയ് ചെയ്യുന്ന നമുക്കറിയാം. ഇവര് രണ്ടുപേരും ഇന്നിവിടെ ഭയങ്കര തക്കർപ്പൻ ഡാൻസ് ആയിരുന്നു ഷാജുനേട്ടനുമായിട്ട്. ഇപ്പൊ ഇട്ട് ആ ഒരു സോങ് ഒന്ന് പ്ലേ ചെയ്തോട്ടെ ഏട്ടാ. ഇവരുടെ ലൈവ് ഡാൻസ് ഞാൻ ഇപ്പൊ ഫേസ്ബുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മൈക്ക് ഒന്ന് പിടിച്ചു. പക്ഷെ അപ്പൊ നമ്മള് കളിക്കണമെങ്കിൽ എന്തായാലും നമ്മുടെ കൂടെ കളിച്ച ആളുകളായിരുന്നു. അയ്യോ, ഷാജുനേട്ടൻ ഇനി കിട്ടി ഒരൊറ്റ തവണ കളിക്കുള്ളൂ, അതുകൊണ്ടിട്ടാണ്. അല്ല, പ്രശാന്തോട്ട്, പ്രശാന്തെ ഒന്ന് ഒന്ന് ഷംഭു മനെ ഒന്ന് വെറുതെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്തോട്ടെ. മനെ അമൃത നമ്മുടെ ഫാമിലി തന്നെ, ഏഷ്യാനെറ്റ് ഫാമിലിക്ക് വേണ്ടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ മ്യൂസിക് ാണ്. പിന്നെ എന്താണ് കുടുംബ വിളിക്കൽ എന്ന് പറ്റി ഇപ്പം സിദ്ധാർത്ഥും സുമിത്രയും ഡിവോഴ്സിന്റെ വക്കീൽ ഇങ്ങനെ നിൽക്കുകയാണ്. മരുമകളും മകളും എന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് സങ്കടമുള്ള രേഖപ്പെടുത്താനുണ്ടെങ്കിൽ രേഖപ്പെടുത്താം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ആഴ്ചയുടെ എപ്പിസോഡിൽ ഷീതലിന്റെ റിസൾട്ട് വന്നതിന്റെ ഒരു പാർട്ടിയൊക്കെയാണ്. പ്ലസ് ടു ജയിച്ചതിന്റെയോ? നമ്മുടെ സീരിയലിൽ ഫസ്റ്റ് ജയിച്ചു. അപ്പോ അതിന്റെ ഒരു പാർട്ടി, ആ ഒരു എപ്പിസോഡ് പറഞ്ഞാൽ ശരിക്കും ഒരു സർപ്രൈസ് ആയിരിക്കും. കുടുംബ വിളക്കിൽ തന്നെയല്ലേ അജു വന്നത്? അജു വർഗീസ് ഒക്കെ. ഓക്കെ, അപ്പൊ ഒരുപാട് പേര് ഷാനും മനു പ്രഭാകരും ഒക്കെ ഹായ് പറയുന്നുണ്ട്. റിയ റിയ ഹായ്. ദീപു ഡി ഡാൻസ് ക്ലബ്, നമ്മുടെ ഇവിടുത്തെ ഡാൻസ് മാസ്റ്റർ ദീപു ഹായ്. വേണു വേണു ഹായ്. ജി സ്വപ്ന രാജൻ, പിന്നെ സുഖമാണോ? എല്ലാവരും സുഖമാണ്. ബാദുഷ സന ഹായ്. അനു പത്തുസ് ഹായ്. ആരോ ശീതളിനൊക്കെ ചീത്ത വിളിച്ചുകൊണ്ടൊക്കെ എന്തൊക്കെ എഴുതുന്നു കേട്ടോ. സോറി, ഇത് കുടുംബ വിളക്കിൻ്റെ താങ്ക് യു വെരി മച്ച് ടു സീ യുവർ ലൈവ് ഷോസ് വൺസ് അഗെയിൻ. താങ്ക് യു സോ മച്ച്. ഓക്കെ, അപ്പോൾ എന്താണേലും ഞങ്ങളിങ്ങനെ കുറച്ച് ലൈവ് ഇങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ ഇതേ സെറ്റ് വളരെ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്.
ഒക്കെ എല്ലാവരും മാസ്ക് ഒക്കെ വെച്ച് കൃത്യമായിട്ട് സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇവരിപ്പോ അടുത്ത് വന്നതാണ്. ഞാൻ നേരത്തെ നോക്കുമ്പോൾ ഇവരെ ദൂരത്തെ നിന്നല്ല കൃത്യമായിട്ട് മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ഇവർ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് അടുത്ത് വന്നതാണ്. ഡാൻസ് തകർത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നാളെ ഗസ്റ്റുകളും ഒക്കെ ആയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് വിൽ ബി ബാക്ക് അഗൈൻ. എന്താണെങ്കിലും താങ്ക് യു സോ മച്ച്, ഈ തരുന്ന ഒരു സപ്പോർട്ടിന് വലിയ താങ്ക്സ് ഉണ്ട്. സോ ബാക്കിയെല്ലാം നമുക്ക് എപ്പിസോഡിലാണ്.